അദ്ദേഹത്തിൻ്റെ മുമ്പിൽ എറിഞ്ഞു കൊടുത്ത ഒരു വെള്ളി നാണയം എടുത്ത് കണ്ണ് നേർക്കുനേർ നോക്കിയിട്ട് കാണാൻ കഴിയാത്തത് കൊണ്ട് ആ കൊല്ലാൻ വേണ്ടി നിൽക്കുന്ന ബ്രിട്ടീഷ് നേതാവിനോട് വൈസ്രോയിയോട് പോക്കറ്റിൽ കിടന്ന അദ്ദേഹത്ത് തോളിൽ ഞാന്ന് കിടന്ന കണ്ണാടി എടുത്ത് കണ്ണിൽ വെച്ചിട്ട് പറയാണ്, നിങ്ങൾ എറിഞ്ഞു തന്ന തുട്ട് കാണുന്നതിന് വേണ്ടി അറബികൾ തന്നെ ഉണ്ടാക്കിയ കണ്ണാടി വേണ്ടി വന്നല്ലോ. യഹൂദന്മാരെ കൊല്ലുന്നതിൽ, വംശവിച്ഛേദനം നടത്തുന്നതിൽ ഹിറ്റ്ലർ ഒരു പ്രധാനപ്പെട്ട ശക്തിയായിരുന്നു. അദ്ദേഹം റോമൻ കത്തോലിക്ക വിശ്വാസിയാണ്. അദ്ദേഹത്തിൻ്റെ നെഞ്ചിലും രണ്ട് തോളിലും കുരിശ് അടയാളം നമുക്ക് കാണാൻ കഴിയും. അമേരിക്ക വെസ്പുച്ചി അവിടെ അമേരിക്കയിൽ പോയിട്ട് ഇന്ത്യ ആണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് പോയ ഒരു പ്രദേശമാണ്. അതുകൊണ്ട് അവിടെ കണ്ട ജനങ്ങളെ വിളിച്ച പേരാണ് റെഡ് ഇന്ത്യൻസ്. നമസ്കാരം. ഇസ്രായേൽ ഫലസ്തീൻ വിഷയമാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും നമ്മൾ കൃത്യമായ കാര്യങ്ങൾ പറയാതെ വരുന്ന സമയത്ത് പലരുടെയും കോളുകൾ വരാറുണ്ട്, മെസ്സേജുകൾ വരാറുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സത്യസന്ധമായ വാർത്തകൾ അത് ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ഒരു വിഭാഗം ഇസ്രായേലിനെ അനുകൂലിച്ച് പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നു, അതേസമയം വളരെ വിരലിനുണ്ടാവുന്ന കുറച്ച് മാധ്യമങ്ങൾ മാത്രം സത്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. ഒരുപാട് മാധ്യമങ്ങൾ ഈ ഒരു വിഷയം കണ്ടതായി നടിക്കുന്നില്ല. ഇവിടെ അൽജസീറ, ഹിന്ദുസ്ഥാൻ ടൈംസ് തുടങ്ങിയ മാധ്യമങ്ങളാണ് ഈ വിഷയം കൃത്യമായി ലൈവായി ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആളുകൾക്കും ഇംഗ്ലീഷും അതുപോലെ തന്നെ മറ്റ് അറബി ഭാഷയും ഒന്നും കൈകാര്യം ചെയ്യാൻ കഴിയാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും കിട്ടുന്ന വിവരങ്ങളെടുത്താണ് മലയാളത്തിൽ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ ഈ വിഷയം പറയുമ്പോൾ ഇവിടെ പറയുന്ന ആൾ തീവ്രവാദിയാകുന്നു, ഭീകരവാദിയാകുന്നു. അതേസമയം ഇസ്രായേലിനെ അനുകൂലിച്ച് ഇവിടെ ചില ചാനലുകൾ, ചില സംഘപരിവാർ ചാനലുകൾ, അതുപോലെ തന്നെ ചില ക്രിസംഗികൾ കൈകാര്യം ചെയ്യുന്ന ചാനലുകൾ ഇവർ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നു. അവരിവിടെ നല്ല കുട്ടികളാണ്. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു മതപരമായ അല്ലെങ്കിൽ ഒരു മതം കലർത്തുന്നത്? ഈ വിഷയത്തിൽ എന്തിനാണ് ഇസ്രായേൽ ഇവിടെ ഫലസ്തീനിൽ നടത്തുന്നത്? നരനായാട്ടാണ്, വംശഹത്യയാണ് എന്ന് ലോകരാജ്യങ്ങൾ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു മുസ്ലിം രാജ്യം പോലുമല്ലാത്ത ദക്ഷിണാഫ്രിക്ക ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വേൾഡ് കോർട്ട് ഓഫ് ജസ്റ്റിസിൽ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുന്നു. ഇസ്രായേൽ വിയർക്കുകയാണ് കോടതിയിൽ എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മോടൊപ്പം ചർച്ചയിൽ പങ്കെടുക്കാൻ പ്രമുഖ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ഷാനവാസ് കൂടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട അഭിപ്രായം എന്താണെന്ന് നമുക്ക് കേൾക്കാം. ഈ ചോദ്യം ഒന്നാം ലോക മഹായുദ്ധത്തിലോ രണ്ടാം ലോക മഹായുദ്ധത്തിലോ ചോദിക്കേണ്ടെന്നൊരു ചോദ്യമാണ്. ഒന്നും രണ്ടും ലോക മഹായുദ്ധങ്ങൾ മുസ്ലിമീങ്ങളോ മറ്റിതര മതസ്ഥരോ അല്ല ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ലോകത്തോടുള്ള ആർത്തി, സമ്പത്തിനോടും സ്വർണത്തിനോടുമുള്ള ക്രൈസ്തവതയുടെ ആർത്തിയാണ് ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. പിന്നെ വാർത്തകൾ, അത് കള്ളത്തരത്തിൽ മെനഞ്ഞെടുക്കുന്ന വാർത്തകളാണ്. അത് ഇസ്രയേലോ ക്രൈസ്തവ രാഷ്ട്രങ്ങളോ ബ്രിട്ടൻ അമേരിക്ക പോലുള്ള രാജ്യങ്ങളോ അല്ലെങ്കിൽ അതിനോടൊപ്പം ഇപ്പോൾ നാറ്റോ എന്ന് പറയുന്ന സഖ്യമോ ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് അനുകൂലമായി ക്രിയേറ്റ് ചെയ്തെടുക്കപ്പെടുന്ന വാർത്തകളാണ് ലോകത്ത് 99% നിലനിൽക്കുന്നത്. സത്യസന്ധമായ വാർത്തകൾ കൊടുക്കുന്നവരെ നശിപ്പിക്കുകയോ കൊല്ലുകയോ അല്ലെങ്കിൽ അതിനെ ഊർജ്ജശ്വാസം വലിക്കുന്ന ഒരവസ്ഥയിൽ കൊണ്ടെത്തിക്കുകയോ ചെയ്യുന്ന ഒരു പ്രവണതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ഒന്നും രണ്ട് ലോകമഹായുദ്ധം എന്ന് പറഞ്ഞ് തുടങ്ങിയത് കൊണ്ട് തന്നെ എൻ്റെ ഒരു ചെറിയൊരു വിശദീകരണം തരാൻ അത്യാവശ്യമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നു. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ ക്രൈസ്തവത ലോകരാജ്യങ്ങളിൽ ഉണ്ടാക്കിയെടുത്ത, ക്രൈസ്തവ ലോകരാജ്യത്ത് തന്നെ ക്രിയേറ്റ് ചെയ്യപ്പെട്ട രണ്ട് സംഗതികളാണ് ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ. പക്ഷേ യുദ്ധം നടന്ന സ്ഥലങ്ങളെപ്പറ്റി നോക്കുമ്പോൾ ഒരിക്കലും യൂറോപ്പിലോ ഈ ക്രിയേറ്റ് ചെയ്യപ്പെട്ട രാജ്യങ്ങളിലോ ആയിരുന്നില്ല. എല്ലാം അതിൻ്റെ തിക്ത ഫലങ്ങൾ അനുഭവിക്കേണ്ടി വന്നത് ആഫ്രിക്ക, ഏഷ്യൻ രാജ്യങ്ങളാണ്, ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിലാണ്. കൂടുതൽ ആൾക്കാർ മരിച്ചതും അവിടെ നിന്നിട്ടാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് പോയത് എന്നുള്ളതിനെപ്പറ്റി നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ 16-ാം നൂറ്റാണ്ടിൽ പോപ്പ് നടത്തിയൊരു പ്രസ്താവനയുണ്ട്. ലോകത്ത് കുരിശുയുദ്ധങ്ങൾ അവസാനിപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ സ്വർണവും വൈഡൂര്യവും രത്നങ്ങളും വെള്ളിയും കൂടുതലായി കിട്ടിയാൽ മാത്രമേ ഇനി മുന്നോട്ട് ക്രൈസ്തവതയ്ക്ക് നിലനിൽപ്പുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് 16-ാം നൂറ്റാണ്ടിൽ 1618 നടത്തിയൊരു പ്രസ്താവനയുണ്ട്. ലോകമെമ്പാടും പോയി സമ്പത്തുകൾ, സ്വർണം കൊള്ളയടിക്കുക, എന്നിട്ട് ആ രാജ്യങ്ങളിലെ ജനങ്ങൾ ഏത് മതവിഭാഗക്കാരാണെങ്കിലും നമ്മളെ അനുസരിക്കുന്നെങ്കിൽ നിലനിർത്തുക, അതും അടിമകളാക്കി, അതല്ല എന്നുണ്ടെങ്കിൽ അവരെ ചുട്ടുകൊല്ലുക എന്നുള്ളത് ഒരു പോളിസിയായി തന്നെ എടുത്തിരുന്നു. അമേരിക്കയിൽ തന്നെ 40 ലക്ഷം റെഡ് ഇന്ത്യൻസ് എന്ന് പറയുന്ന വിഭാഗക്കാരെ കൊന്നു. റെഡ് ഇന്ത്യൻസ് എന്നുള്ള പേര് വരാൻ തന്നെ കാരണം അമേരിക്ക വസ്പുച്ചി അവിടെ
അമേരിക്കയിൽ പോയിട്ട് ഇന്ത്യ ആണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് പോയ ഒരു പ്രദേശമാണ്. അതുകൊണ്ട് അവിടെ കണ്ട ജനങ്ങളെ വിളിച്ച പേരാണ് റെഡ് ഇന്ത്യൻസ്. ചുവന്നിരിക്കുന്ന ഇന്ത്യ ആൾക്കാരായതുകൊണ്ട് അവർ ആ ഇന്ത്യക്കാരാണോ എന്നുള്ള സംശയവും അദ്ദേഹത്തിനുണ്ട്. അത് 14th, 15th അവസ്ഥയാണ്, 16th ഉള്ള അവസ്ഥയാണ്. അന്നും ലോകം ഭൂഖണ്ഡം എന്തൊക്കെയാണെന്ന് അറിയാത്ത ഒരു യൂറോപ്യൻ രാജ്യമായിരുന്നു നമുക്ക് കാണാൻ കഴിയുന്നത്. തെറ്റിദ്ധരിച്ചാണ് അവരങ്ങനെ വിളിക്കുന്നത്. അതുകൂടാതെ തന്നെ ആ 40 lakh പേരെ കൊന്നത് കൂടാതെ ഓസ്ട്രേലിയ എന്ന് പറയുന്ന സ്ഥലത്ത് അബോർജിനുകളായിട്ടുള്ള ആൾക്കാരെ 27 lakh പേരെ കൊന്നിട്ടുണ്ട്. എന്നിട്ട് ആ രാജ്യം അവർ സ്വന്തമാക്കി. കാനഡയിലും വ്യത്യസ്തമല്ല സ്ഥിതി. ഇത് ഒളിമ്പിക്സും ഏഷ്യൻ ഗെയിം അല്ല ഒളിമ്പിക്സൊക്കെ നടക്കുന്ന സമയത്ത് മാതൃഭൂമിയിലും മറ്റുമൊക്കെ റിപ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള സംഗതികളാണ്. ലോകത്ത് പിന്നെ ബ്രിട്ടാനിക്ക എൻസൈക്ലോപ്പീഡിയ ബ്രിട്ടാനിക്ക പോലുള്ളവയിൽ വളരെ സ്പഷ്ടമായി റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള നരഹത്യകളാണ്. ഇതിനെ എന്താണ് പറയുന്നത്? ഇത് മുസ്ലിം ഭീകരത എന്ന് പറയും പോലെ പറയാൻ പറ്റുന്ന ഒരു ഭീകരതയാണ്. ഇതുവരെ ആരും അതങ്ങനെ വിശേഷിപ്പിച്ചിട്ടില്ല. ഇനി രണ്ടാമതൊരു സംഗതി, രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞതിന് ശേഷം ഇനിയൊരു ലോകമഹായുദ്ധം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് വിൻസ്റ്റൺ ചർച്ചിൽ തന്നെ പാർലമെൻറ്റിൽ വ്യക്തമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് സംഭവിപ്പിച്ച രണ്ട് സംഗതികളാണ്. ഒന്ന്, വിദ്യാഭ്യാസപരമായ ഒരു അത്യുന്നതി. ആ വിദ്യാഭ്യാസപരമായ അത്യുന്നതിയിൽ സംസ്കാരം എന്താണെന്നും സിവിലൈസേഷൻ അഥവാ സംസ്കാരം എന്താണെന്നും സ്വന്തം മാതാപിതാക്കളോ സമുദായമോ മറ്റ് സമുദായങ്ങളോട് ചേർന്ന് നിൽക്കുന്ന സൗഹാർദ്ദം എന്താണെന്നോ പറയിപ്പിക്കാതെ പഠിപ്പിക്കാതെ നശിപ്പിക്കണമെന്നുദ്ദേശിച്ചുകൊണ്ട് ലോർഡ് മക്കളെ നടത്തിയ ഒരു സ്പീച്ച്, പാർലമെൻറ്റിൽ എഡ്യൂക്കേഷനെ സംബന്ധിച്ച് നടത്തിയ ഒരു സ്പീച്ചും അതിനുശേഷം വന്ന എഡ്യൂക്കേഷണൽ സിസ്റ്റവും ആണ് നമുക്കിന്ന് പഠിക്കാനുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റം. അതുകൊണ്ട് തന്നെ പണ്ടുണ്ടായിരുന്ന സൗഹാർദ്ദവും സൗഹൃദവും വിദ്യാഭ്യാസം കൂടിയവരുടെ ഇടയിൽ ഇനി ഒരിക്കലും കാണാൻ കഴിയില്ല. കാരണം അത് അങ്ങനെ വിജയിച്ചു വരുന്നുണ്ടെന്ന് ലോർഡ് മെക്കാളെ 5 ശേഷം ഈ എഡ്യൂക്കേഷനുമായിട്ട് നടന്ന സർവേയിൽ, എഡ്യൂക്കേഷൻ്റെ ഇമ്പാക്റ്റിനെ സംബന്ധിച്ച് നടന്ന സർവേയിൽ വ്യക്തമായി സ്വന്തം അപ്പുപ്പന് ഒരു കത്തെഴുതിയതിനുണ്ട്. ആ കത്തിൽ അത് വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട് നമ്മുടെ ഉദ്ദേശം ശരിക്കും സഫലീകരിച്ചു വരുന്നുണ്ട്. അത് മനസ്സിലാക്കി വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇന്ന് ഫാമിലി, കുടുംബങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ, ഭാര്യയും ഭാര്യയും ഭർത്താവും മക്കളും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെ ഇന്ന് വർദ്ധിച്ചു വരികയാണ്. ഇത് ലണ്ടനിൽ നടന്ന സർവേ, ഓക്സ്ഫോർഡ്, ടെക്സാസ് യൂണിവേഴ്സിറ്റി കോർപ്പറേഷൻ ഇരിക്കുന്ന ഏരിയകളിൽ നടത്തിയ സർവേയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് 450 to 550% വിവാഹ മോചന റേറ്റ് ഇന്ത്യയിൽ, കേരളത്തിൽ പ്രത്യേകിച്ച് വിദ്യാഭ്യാസം കൂടിയ നമ്മുടെ ഇടയിലും ഇതേ അനുപാതത്തിൽ തന്നെ ഡൈവോഴ്സ് റേറ്റ് കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് വിവാഹമോചനങ്ങളും വിവാഹേതര ബന്ധങ്ങളും ഏറ്റവും വഷളായിക്കൊണ്ടിരിക്കുന്നത് ഈ വിദ്യാഭ്യാസം മനസ്സിലാക്കാതെ, നമ്മുടെ അന്തസത്ത മനസ്സിലാക്കാതെ നൽകിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസമാണ്. അത് അതിലേക്ക് കൊണ്ടുവന്ന ഒരു വിദ്യാഭ്യാസ ശൈലി യൂറോപ്യൻ്റെതാണ്. അത് ആക്ഷേപിക്കുന്നതല്ല, മറിച്ച് അതിന് മുമ്പും വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റികൾ, ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റികൾ പല രാജ്യങ്ങളിലും ഉണ്ടായിരുന്നു. നമുക്കറിയാം ഇറാഖിലാണ് പ്രകാശത്തിൻ്റെ വേഗത ആദ്യമായി അളന്നത് റോക്കി പർവ്വത നിരകളിൽ ഉപയോഗിച്ച്. പിന്നെ അതുകൂടാതെ തന്നെ സയൻറ്റിഫിക്കായിട്ടുള്ള 2000 ഏറ്റവും അത്യന്താധുനികമായ വികസനങ്ങൾ, സയൻറ്റിഫിക് അന്വേഷണങ്ങളൊക്കെ നടന്നിട്ടുള്ളത് ഏഷ്യൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഇറാഖ്, തുനീഷ്യ, ടർക്കി പോലുള്ള സ്ഥലങ്ങളിൽ, പിന്നെ ഇന്ത്യയിലും മറ്റൊക്കെയാണ് മെഡിസിനും മറ്റൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്നത്. ഇതെല്ലാം 17th ശേഷം അധിനിവേശം നടത്തിയ ഒരു സമൂഹം സ്വായത്തമാക്കുകയും മറ്റുള്ള സമൂഹത്തിൽ അതിലേക്ക് വരാതിരിക്കാൻ വേണ്ടുന്ന മുൻകരുതലുകൾ എടുത്തുകൊണ്ട് വിദ്യാഭ്യാസ ശൈലി നടപ്പിലാക്കുകയും ചെയ്ത് ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇനി രണ്ടാമത് നോക്കും, പിന്നെ വേറൊരു ഭാഗത്തോട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഫലസ്തീൻ പ്രശ്നം മുസ്ലിം പ്രശ്നമായി മാറ്റി തീർക്കുക എന്നുള്ളത് യൂറോപ്യൻ്റെ ആവശ്യമാണ്. വെറും 2.5 ഏക്കർ വസ്തു വാങ്ങിച്ചിട്ട് ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന സമയത്ത് അവർക്ക് വേണ്ടി യഹൂദന്മാർക്ക് വേണ്ടി ഒരു സൗകര്യം ചെയ്തു കൊടുത്തു. ആ സൗകര്യം ചെയ്യുന്നതിന് മുമ്പ് തന്നെ എല്ലാ അറബ് രാജ്യങ്ങളിലും യഹൂദന്മാർക്ക് ഏറ്റവും നല്ല രീതിയിൽ നല്ല പൗരന്മാരായി ജീവിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അറബ് അമേരിക്കൻ ഓയിൽ കമ്പനി എന്നറിയപ്പെടുന്ന അരാംകോ സൗദിയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടങ്ങളിലൊന്നാണ്. അതിൻ്റെ ആദ്യകാല MD തന്നെ ഈ യഹൂദന്മാരിൽപ്പെട്ട ആൾക്കാരായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് അതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. അത്തരത്തിലാണ് മുസ്ലിങ്ങൾ അവർക്ക് സ്വാതന്ത്ര്യം അനുഭവിച്ചിട്ടുള്ളത്. മുസ്ലിം, ഞാൻ ഇടക്ക് കയറിയൊരു കാര്യം ചോദിക്കുകയാണ്. അതായത് ഇവിടെ യഹൂദന്മാരും, അതായത് ഫലസ്തീനിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളും, അതായത് അവരെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് യഹൂദന്മാരുടെ ഒരു ലക്ഷ്യം. എന്നാൽ ഇവിടെ യഹൂദരും ക്രൈസ്തവരും ഒരു നിലക്കും യോജിക്കാൻ പറ്റാത്ത ആളുകളാണ്. നേരത്തെ അമേരിക്കയെ ആക്രമിച്ച വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ യഹൂദന്മാർക്ക് പങ്കുണ്ട് എന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. ഇവിടെയും യഹൂദന്മാരെ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീമായി അമേരിക്കയെ പോലുള്ള ആളുകൾ രംഗത്ത് വരുന്നു. എന്തുകൊണ്ടാണ്? അതിന് പ്രധാനപ്പെട്ടൊരു കാരണം, നമുക്കറിയാം യഹൂദന്മാരെ കൊല്ലുന്നതിൽ, വംശവിച്ഛേദനം നടത്തുന്നതിൽ ഹിറ്റ്ലർ ഒരു പ്രധാനപ്പെട്ട ശക്തിയായിരുന്നു. അദ്ദേഹം
റോമൻ കത്തോലിക്ക വിശ്വാസിയാണ്. അദ്ദേഹത്തിൻ്റെ നെഞ്ചിലും രണ്ട് തോളിലും കുരിശ് അടയാളം നമുക്ക് കാണാൻ കഴിയും. പക്ഷേ യഥാർത്ഥ ക്രൈസ്തവതയാണോ അത്? ഒരിക്കലുമല്ല. യുദ്ധത്തിന് നയിക്കുന്നതിന് വേണ്ടി, യുദ്ധം കൊടുമ്പിരിക്കൊള്ളിക്കുന്നതിന് വേണ്ടി അദ്ദേഹം അതിൻ്റെ അടയാളങ്ങൾ ഉപയോഗിച്ചു. യഥാർത്ഥ ക്രൈസ്തവത എപ്പോഴും ശാന്തമായൊരവസ്ഥയാണുള്ളത്. ആ ക്രൈസ്തവവൽക്കരിച്ച ഫാസിസമാണ് നമുക്കതിൽ കാണാൻ കഴിയുന്നത്. അത് തന്നെയാണ് ആ ഫാസിസത്തെ പ്രചരിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് യഹൂദന്മാരിലൂടെയും. ഇപ്പം മാർപ്പാപ്പ പറഞ്ഞത് യേശു ജനിച്ച മണ്ണിൽ സമാധാനം മരിക്കുന്നു അതെ എന്ന രീതിയിൽ, ഇത്തവണ ക്രിസ്മസ് ആഘോഷിച്ചില്ല എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. യഥാർത്ഥത്തിൽ ക്രൈസ്തവതയല്ല, അല്ലെങ്കിൽ അവരുടെ ഒരു ലക്ഷ്യമല്ല, അല്ല അല്ല ഒരിക്കലുമല്ല. അത് അവിടെയാണ് നമുക്ക് തെറ്റിപ്പോകുന്നത്. പിന്നെ അതിൽ വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ സമ്പത്തിനോടുള്ള ആർത്തി പൂണ്ട ഒരു വിഭാഗം ക്രൈസ്തവ വിശ്വാസികൾ എന്നറിയപ്പെടുന്ന ആൾക്കാരും, പിന്നെ അതിൽ സ്വാധീനമുള്ളവർ സമ്പന്നന്മാരായിട്ടുള്ള ആൾക്കാരും, പിന്നെ യഹൂദന്മാരുടെ താല്പര്യത്തിനനുസരിച്ച്. ഇത് ശരിക്കും പറഞ്ഞാൽ അത് രണ്ടും വ്യത്യസ്തമായ ഒരു താല്പര്യമല്ല. പക്ഷെ ഇവിടെ വിഷയം സാധാരണക്കാരായിട്ടുള്ള ആളുകളിലേക്ക് അതൊരു വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം എന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. അതെ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലുമൊക്കെ ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ അവൻ സുഡാപ്പി അല്ലെങ്കിൽ ഭീകരവാദി, തീവ്രവാദി. പ്രത്യേകിച്ച് ഒരു മുസ്ലിം പേരുകാരനാണെങ്കിൽ പറയുകയും വേണ്ട. എന്നാൽ അപ്പുറത്ത് അമേരിക്കയെയും ഇസ്രായേലിനെയും ഒക്കെ അംഗീകരിക്കുന്ന ആളുകൾ, അവർ നല്ല കുട്ടികളാണ്, അവർ പറയുന്നത് ഭീകരവാദമല്ല, ഇസ്രായേലും അമേരിക്കയും ചെയ്യുന്നത് ഭീകരവാദമല്ല. ഈ ഒരു അവസ്ഥയിലേക്ക്, സാധാരണക്കാരുടെ ഇടയിലേക്ക് പോലും ഈ ഒരു വിഷയം എത്തി. അത് ആ ഇടപെടൽ, അത്തരത്തിലൊരു മാറ്റം എവിടെ നിന്നാണ് കാര്യങ്ങൾ ഡൈവേർട്ട് ചെയ്ത് പോയത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അത് ചരിത്രത്തിൻ്റെ പശ്ചാത്തലം, 16-ാം നൂറ്റാണ്ടിൽ 4 രാജ്യങ്ങൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനികൾ രൂപീകരിക്കുന്നുണ്ട്, പോപ്പിൻ്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട്. അങ്ങനെ ബുൾ ഡിക്ലറേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ നേരത്തെ തുടങ്ങി വെച്ചത് അവിടെയാണ്, അവിടേക്ക് വരാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ പറയാം. അതിലൊന്ന് ബ്രിട്ടനാണ്, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചു. പിന്നെ ഡച്ചാണ്, ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചു. പോർട്ടുഗലാണ്, പോർട്ടുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചു. പിന്നെ ഫ്രഞ്ചാണ്, ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചു. ഈ 4 പേരും രൂപീകരിച്ചത് ഒരു സന്ദേശത്തിൽ നിന്നിട്ടാണ്. എന്നു മാത്രവുമല്ല, കടലിൽ ഭൂമി പരന്നതാണെന്ന് വിശ്വസിച്ചുകൊണ്ടിരുന്ന യൂറോപ്യൻ ഒരിക്കലും വാസ്കോഡ ഗാമയോടൊപ്പം വരാൻ വേണ്ടിയിട്ട് ആൾക്കാർ തയ്യാറായിരുന്നില്ല. വാസ്കോഡ ഗാമയാണെങ്കിലോ സ്പെയിൻ മുസ്ലിം യൂണിവേഴ്സിറ്റി കൊർദോവയിൽ നിന്നും പഠിച്ചിറങ്ങിയ ഒരു എഞ്ചിനീയറാണ്, കപ്പലോട്ട പഠിച്ചിറങ്ങിയ ഒരു എഞ്ചിനീയറാണ്. എന്നു മാത്രവുമല്ല, അദ്ദേഹം ഈ സമ്പത്ത് സമ്പാദിക്കണമെന്നുണ്ടെങ്കിൽ ലോകത്തിൻ്റെ, പ്രത്യേകിച്ച് ഇന്ത്യയിലേക്ക് വരണം. കാരണം ഇന്ത്യയിൽ സ്വർണം കൊണ്ടുള്ള നിക്ഷേപമുണ്ട്. മണൽത്തരികൾ പോലും സ്വർണ്ണ മണൽത്തരികളാണെന്ന് വിശ്വസിപ്പിച്ചിരുന്ന ഒരു ഫാൻറ്റം കഥകളിലൂടെയൊക്കെ നമ്മൾ കേൾക്കുന്ന, വായിക്കുന്ന അത്തരം ഒരു പ്രചരണം നടന്നിരിക്കുന്ന ഒരു സമയത്ത് ഇന്ത്യയിലേക്ക് വന്നാൽ സ്വർണം അമിതമായി കിട്ടും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്ങനെ യാത്ര പുറപ്പെടാൻ പോലും ആൾക്കാരെ കിട്ടാതെ വന്നപ്പോൾ ജയിലിൽ തൂക്കിക്കൊല്ലാനും വധിക്കപ്പെടാനും രാജ്യദ്രോഹത്തിന് നാട് കടത്താനും വേണ്ടി അടച്ചിരിക്കുന്ന ആൾക്കാർ ആരാണോ വാസ്കോഡ ഗാമയോടൊപ്പം ഇന്ത്യയിലേക്ക് കപ്പലിൽ കയറി പോകുന്നത്, അവർക്ക് പരോൾ നൽകാം എന്നൊരു വാക്കും പോപ്പിൻ്റെതായിട്ട് വന്നു. അങ്ങനെ ഡിക്ഷണറിയിൽ തന്നെ എടുത്തു മാറ്റാൻ കഴിയാത്തൊരു വാക്കായി അത് തീർന്നു. അതാണ് പരോൾ എന്നറിയപ്പെടുന്നത്. അങ്ങനെയുണ്ടായൊരു വാക്കാണ്. ഇത്തരം ആൾക്കാരെയും കൊണ്ടാണ് വാസ്കോഡ ഗാമ ഇന്ത്യയിലേക്ക് വരുന്നത്. കപ്പലിൽ ഒരുപാട് പ്രശ്നങ്ങളും യുദ്ധങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അത് വേറൊരു വിഷയം. അവസാനം പ്രതീക്ഷയില്ലാതെ ചെന്നടിഞ്ഞ ഒരു ദ്വീപാണ് ആഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് നമ്പർ. അപ്പോൾ അവിടെയാണെങ്കിലോ സ്വർണത്തിൻ്റെ കൂമ്പാരങ്ങൾ ആൾക്കാർ കെയർലെസ്സായിട്ട് ഉപയോഗിക്കുന്നത് കണ്ടിട്ട് ഇദ്ദേഹം അവിടുത്തെ 4 ദിവസത്തെ താമസത്തിന് ശേഷം അവിടെ നിന്ന് കിട്ടിയ ഒരു കപ്പലോട്ടക്കാരനെയും കൊണ്ടാണ് തിരിച്ച് ഇന്ത്യയിലേക്ക് വരുന്നത്. മടങ്ങിപ്പോയിട്ട് അത് അദ്ദേഹം ആദ്യം സൈനികവുമായിട്ട് വന്നത് ആഫ്രിക്കയിലേക്കാണ്. കാരണം അവിടെ ഇത്രയും സ്വർണ്ണ നാണയങ്ങൾ, ദിനാറുകൾ എന്നറിയപ്പെടും. ഈ ദിനാറിനെയാണ് സ്വർണ്ണ നാണയങ്ങളായിട്ട് കാണുന്നത്. ആ ദിനാറ് എന്നുള്ള വാക്കാണ് ബ്രിട്ടീഷുകാർ 1995 വരെയും ഡിക്ഷണറിയിൽ ഷില്ലിംഗ് എന്നുള്ള അവരുടെ നാണയത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഷോർട്ട് ലെറ്റർ ഡി ആണ്, അത് ഡിക്ഷണറിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ദ സ്മോളസ്റ്റ് ഫ്രാക്ഷൻ ഓഫ് കറൻസി മണി ഇൻഡിക്കേറ്റഡ് ബൈ ദ ബ്രിട്ടീഷ് ഈസ് ലെറ്റർ ഡി എന്നത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ ലെറ്റർ കാണാൻ കഴിയില്ല. ഓക്സ്ഫോർഡ് കറണ്ട് ഇംഗ്ലീഷിൽ അത് മുൻപ് ഉപയോഗിച്ചിരുന്നു, ഇപ്പോഴും ആ വാക്ക് മനഃപൂർവ്വം എടുത്ത് മാറ്റിയിട്ടുണ്ട്. 80-82 മുമ്പൊക്കെ ഉള്ള ഡിക്ഷണറികളിൽ കാണാൻ, 95 മുമ്പുള്ള ഡിക്ഷണറികളിൽ അത് കാണാൻ കഴിയും. അപ്പോൾ മനഃപൂർവ്വമായ ഒരു അധിനിവേശം, ചരിത്ര അധിനിവേശം അതിലൂടെ തന്നെ നടക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ സ്വർണ്ണ നാണയങ്ങളും മറ്റുമൊക്കെ ആഫ്രിക്കയിൽ നിന്നും പിടിച്ചെടുക്കുന്നതിനും, അതുകൂടാതെ കപ്പലോട്ടക്കാരും ഗവേഷകരുമായിട്ടുള്ള ഒരുപാട് കർത്തവർഗ്ഗക്കാർ, മുസ്ലിങ്ങളായിരുന്നവർ അവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അവരെ അടിമകളാക്കി പിടിച്ച്, കപ്പലിൽ അടിമകളാക്കി ചങ്ങലക്കിട്ട് തണ്ട് വലിച്ച് കറക്റ്റ് ദിശകൾ മനസ്സിലാക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ആദ്യമായി അടിമത്വ ചന്ത
ബ്രിട്ടീഷുകാരുടെ സമയത്താണ് പുനഃസ്ഥാപിക്കുന്നത്. ഇസ്ലാം 600 വന്നു, ജനങ്ങളെല്ലാം കുറേശ്ശെ കുറേശ്ശെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് എല്ലാവരും പൂർണ്ണ മനുഷ്യരായി വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ടാമത് 1600 ശേഷമാണ് വീണ്ടും ഈ അടിമത്വ സമ്പ്രദായം ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നത്. അപ്പോഴും ഇപ്പോഴും അറിയപ്പെടുന്നത് മുസ്ലിങ്ങൾ അടിമകളെ പോറ്റുന്നവരാണ്, മുസ്ലിങ്ങൾ അടിമകളെ പോറ്റുന്നു. അതൊരു ആ ചരിത്ര ഗവേഷണത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അലക്സ് എം ഹാലി എന്ന് പറയുന്ന ടൈം മാഗസിൻ്റെ അസോസിയേറ്റ് എഡിറ്ററായ അദ്ദേഹത്തിൻ്റെ ദ റൂട്ട് എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, വളരെ പ്രശസ്തമായൊരു പുസ്തകമാണ്. അതുകൂടാതെ മാൽക്കോം എക്സ്, ഇത് രണ്ടും അതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി പരാമർശിക്കുന്ന ഒരു സംഭവമാണ്. 600-700 ആയപ്പോഴേക്കും അടിമത്ത സമ്പ്രദായം മുസ്ലിങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുമാറി. പിന്നെ അടിമത്ത സമ്പ്രദായം കൊണ്ടുവന്നത് യൂറോപ്യൻസാണ്. അതെന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. പക്ഷേ എബ്രഹാം ലിങ്കണോടുകൂടി ആ അടിമത്തം അവസാനിപ്പിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും ഇന്നും അമേരിക്കയിലോ യൂറോപ്പിലോ ഒരു കറുത്തവന് നേരെ ചൊവ്വേ നല്ലൊരു വെള്ളക്കാരൻ്റെ ഓഫീസിൽ കയറി പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്. പക്ഷേ ഇന്നും ഹൂത്തികളെ സംബന്ധിച്ച് നമുക്ക് തുടങ്ങേണ്ടത് അവിടെ നിന്നിട്ടാണ്. ഹൂത്തികളെ സംബന്ധിച്ചിട്ട് ഏറ്റവും നല്ല വിദ്യാസമ്പന്നരായിരുന്ന ഒരു പൂർവ്വ ചരിത്രമുള്ള ആൾക്കാരാണ്. അവരുടെ ചരിത്രത്തെ ഇതുപോലെ ബ്രിട്ടീഷുകാരും യൂറോപ്യന്മാരും രാക്കിരാമാനം രാത്രിയും പകലും ഇല്ലാതെ ഒളിച്ചു പോയി ആൾക്കാരെ കൈയും കാലും ചങ്ങലക്കിട്ടുകൊണ്ട് വലിച്ച് മൃഗങ്ങളെപ്പോലെ തിരിച്ച് അവരുടെ കപ്പലിലേറ്റി കൊണ്ടുപോകുന്നൊരവസ്ഥയിൽ ചരിത്രം മനസ്സിലാക്കി ഈ യൂറോപ്യൻ ജനതയുടെ അഹങ്കാരത്തിനും അവരുടെ അക്രമത്തിനുമെതിരായിട്ട് തിരിഞ്ഞു നിൽക്കുന്ന ഒരു കൂട്ടരാണ്. എന്നാൽ അതേസമയം തന്നെ അവരുടെ ആ അഹങ്കാരത്തിനും അവരുടെ അക്രമത്തിനും കൂട്ടു നിൽക്കുന്ന അറബികളാണ് ഭരണാധിപന്മാരായിട്ട് തുടരുന്നത്. ഇത് എല്ലാ സമൂഹത്തിലും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്രൈസ്തവതയുടെ യഥാർത്ഥ ക്രൈസ്തവത വളരെ പാവമായ ആരെയും ഉപദ്രവിക്കാൻ പാടില്ലാത്തൊരു ക്രൈസ്തവതയാണ് യഥാർത്ഥ യേശുക്രിസ്തു പ്രചരിപ്പിച്ചത്. പക്ഷേ ക്രൈസ്തവതയുടെ പേരിലാണ് ഇന്ന് ലോകമെമ്പാടും ബോംബുകൾ ഉണ്ടാക്കുന്നത്. ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കി ജപ്പാനിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും വർഷിച്ചത് ഇതേ ക്രൈസ്തവ യേശുക്രിസ്തുവിൻ്റെ പേര് പറഞ്ഞിട്ടാണ്. പക്ഷേ അതും ക്രൈസ്തവത എന്നാണ് അറിയപ്പെടുന്നത്. ശരിക്കും ഫാസിസ്റ്റ് രൂപത്തിലുള്ള ഒരു ക്രൈസ്തവതയാണ് ഇന്ന് ലോകം ഭരിക്കുന്നത്. അവർ പറയുന്നത് അനുസരിച്ചാണ് ഇസ്ലാമിലെ ഒരു ചെറിയ രൂപമാണ് കേരളത്തിലെ കാസ പോലുള്ള സംഗതികൾ. കാരണം അവർ അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നമുക്കറിയാം ഈ സാൽവേഷൻ ആർമി എന്ന് പറയുന്ന വിശ്വാസത്തിൽ യുദ്ധം കൊണ്ടുവരാമെന്ന് പഠിപ്പിച്ചത് ക്രൈസ്തവതയാണ്. അങ്ങനെയാണ് സാൽവേഷൻ ആർമി. ഇടയ്ക്ക് ഒരു കാര്യം ചോദിക്കുന്നത്, അതായത് ബ്രിട്ടീഷുകാരുടെ ഒരു തന്ത്രം ഭിന്നിപ്പിച്ച് പരിഹരിക്കുക എന്നുള്ളത് ആ ഒരു തന്ത്രത്തിന്റെ ഭാഗമായി അവർ നടത്തിയ ഇടപെടൽ തന്നെയാണോ ഇപ്പോൾ ഇതൊരു ഒരു ഒരു മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും? തീർച്ചയായിട്ടും. ഒന്ന്, രണ്ടാമത്തത് ഇന്ത്യയിൽ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ എന്നുള്ളൊരു വിഭജനം അതെന്നും തീക്കുണ്ടം നിറയ്ക്കുന്നൊരു വിഭജനമാണ്. അത് മുസ്ലിങ്ങൾ ചെയ്തു എന്നുള്ളതാണ് ആരോപണം. പക്ഷേ 1905 ലോർഡ് കഴ്സൺ ബംഗാൾ വിഭജനം നടത്തിയ അതേ ഏരിയയിലൂടെയാണ്, അതേ ഭാഗത്തൂടെയാണ് ഇന്ന് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ വേർതിരിഞ്ഞ് നിൽക്കുന്നത്. കഴ്സൺ എന്ന് പറയുന്നത് ഒരു യഹൂദനാണ്, യഹൂദനായ ഇന്ത്യയിലെ ഒരു വൈസ്രോയിയാണ്. അദ്ദേഹം നടത്തിയ ബംഗാൾ വിഭജനം അന്ന് മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒറ്റക്കെട്ടായതുകൊണ്ട് പരാജയപ്പെടുത്താൻ കഴിഞ്ഞു. പക്ഷേ അപ്പോൾ വരയ്ക്കപ്പെട്ട ആ വര 1947 കടുത്ത രീതിയിലായി രണ്ട് രാജ്യങ്ങളാക്കി മാറ്റുന്നതിന് ജനസംഘത്തിൻ്റെയും മറ്റും കൈകൾ യാതൊന്നും തന്നെ അതിൻ്റെ പിന്നിലുള്ള കൈകൾ കുറവല്ല. 1920 തന്നെ ജനസംഘം പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ വേർതിരിക്കണമെന്നുള്ളൊരു പ്ലാനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് 25-27 കാലഘട്ടങ്ങളിൽ മുസ്ലിം ലീഗ് പ്രചരണ പരിപാടിയായിട്ട് എടുക്കേണ്ട അവസ്ഥ വന്നു. അതിൻ്റെ കാരണങ്ങൾ നമുക്ക് UP ഭാഗങ്ങളിലൊക്കെ സരസ്വതി വന്ദനം നടത്താത്ത രീതിയിൽ സ്കൂളുകൾ കൂടാൻ പാടില്ല എന്ന് വരികയും മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ളവർ അത് ശരിവെക്കുന്നൊരവസ്ഥയിലേക്ക് പോയപ്പോൾ മുസ്ലിങ്ങൾ സ്കൂളുകളും കോളേജുകളും ബഹിഷ്കരിക്കും എന്നൊരവസ്ഥ വന്നപ്പോഴാണ് മഹാത്മാഗാന്ധിക്ക് അത് തെറ്റാണ് എൻ്റെ വിശ്വാസം, അവരെ ഓരോരുത്തരുടെക്കും ഓരോ വിശ്വാസങ്ങൾ അതിൽ ഉറച്ചു നിൽക്കേണ്ടതുണ്ട്, അതൊരു സ്വാതന്ത്ര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഗാന്ധിജി അതിനെതിരെ ആദ്യം അനുകൂലമായിരുന്ന ഗാന്ധിജി അതിനെതിരെ പിന്നെ പ്രവർത്തിക്കുകയും അങ്ങനെ വേണ്ട എന്ന് പറഞ്ഞ് പിൻവലിയുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. അതോടുകൂടി ഈ ജനസംഘം ശക്തികൾക്ക് മേൽക്കൈ വരികയും അവർ അവിടെ മുതൽക്ക് വർഗീയ പ്രചരണങ്ങൾക്കുള്ള ആയുധമാക്കി ഇതിനെടുത്ത് മുന്നോട്ട് കയറുകയും അവരിതുവരെയും അത് ഒഴിവാക്കാത്തൊരവസ്ഥയും വന്നു. ഇതിനെ പിന്തുണ കൊടുത്തിരുന്നത് ഈ അവരുടെ പുസ്തകങ്ങളും രചനകളും നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയുന്നത് ഹിറ്റ്ലറുടെ എഴുത്തുകളും ഹിറ്റ്ലറുടെ മാതൃകകളുമാണ്. ഹിറ്റ്ലറുടെ ശുദ്ധരക്തം, യഹൂദന്മാരുടെ അല്ല പിന്നെ ആര്യന്മാരുടെ ശുദ്ധരക്തം എന്നുള്ളൊരു പോളിസി അത് അഡോപ്റ്റ് ചെയ്യുന്നത് ഇവിടുത്തെ ഇന്ത്യൻ ബ്രാഹ്മിൻസാണ്. ശരിക്കും അവരും ആര്യന്മാരാണ്, കാരണം ചരിത്രപരമായി നോക്കുമ്പോൾ യുറേഷ്യയിൽ നിന്നും കടന്നു വന്ന ആര്യന്മാരാണ്. യുറേഷ്യ ഇറാൻ്റെ ഭാഗങ്ങളാണ്. ഇറാൻ്റെ ഭാഗങ്ങളിൽ മോശപ്രവാചകൻ ഉണ്ടായിരുന്ന സമയത്ത് അവർ പശുവിനെ ആരാധിച്ചവരായിരുന്നു. അങ്ങനെ മോശപ്രവാചകനാൽ അടിച്ചോടിക്കപ്പെട്ട ആൾക്കാരാണ് ഈ ഇന്ത്യയിലെ ആര്യന്മാരും.
ജർമ്മനിയിലെ ആര്യന്മാർ, അവർക്ക് ജന്മപരമായ ഒരു ലിങ്കുണ്ട്. അവരുടെ രക്തം ഒരിക്കലും മറ്റുള്ളവരിലേക്ക് കലരാതിരിക്കാൻ വേണ്ടി അവർ ശ്രമിക്കും. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദാഹരണം, ഒരു ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ ഒരു കാരണവശാലും മറ്റിതര സമുദായത്തിൽപ്പെട്ട ഒരാൾ കല്യാണം കഴിക്കില്ല. കഴിച്ചാൽ ഇപ്പോഴും അവനെ ആ പെൺകുട്ടിയോ അല്ലെങ്കിൽ പയ്യനെയോ കുടുംബത്തിൽ നിന്നും പുറത്താക്കിയിരിക്കും. അതുകൊണ്ട് തന്നെ എന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ അവരുടെ ശുദ്ധരത്വം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു അവസ്ഥ നമുക്ക് പഠിക്കാനോ മനസ്സിലാക്കാനോ സംജാതമാക്കാനോ ബോധവൽക്കരണം നടത്താനോ നമ്മളെ സമ്മതിക്കാതിരിക്കുന്ന പ്രചരണ പരിപാടികളുടെ ഭാഗമായിട്ടാണ് പരസ്പരം പോരാടിക്കുന്ന ഒരു സമൂഹത്തെ നിലനിർത്തിക്കൊണ്ട് വിഭവങ്ങൾ മൊത്തം കൊള്ളയടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. ഇത് യൂറോപ്പിൻ്റെ ഇന്ന് മുതൽക്കല്ല, ചരിത്രം നോക്കിയാൽ 16-ാം നൂറ്റാണ്ട് മുതൽക്ക് തന്നെ ഇവർ സ്വർണത്തിനും മറ്റും വേണ്ടിയിട്ടുള്ള എക്സ്പെഡീഷൻസ് നടത്തുന്നത്. അതുപോലെ തന്നെ ഏറ്റവും വലിയ രസാവഹമായൊരു സംഗതിയാണ് ഈ കച്ചവട ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബോണ്ട് പുറപ്പെടുവിക്കുക. ബോണ്ട് നമുക്കറിയാം ഷെയർ മാർക്കറ്റിംഗ് എന്ന് പറയും. ഈ ഷെയർ മാർക്കറ്റിങ്ങിൽ ആദ്യം നിക്ഷേപിക്കുന്നവർക്ക് കൃത്യമായി കമ്പനി ലാഭത്തിലാണെങ്കിലും നഷ്ടത്തിലാണെങ്കിലും അവരുടെ മൂല്യം വർദ്ധിക്കുകയോ ഇല്ലെങ്കിൽ അവർ മുടക്കിയ എമൗണ്ട് പിൻവലിക്കുകയോ ചെയ്യാവുന്നൊരവസ്ഥയുണ്ട്. അതേസമയം ഷെയർ മാർക്കറ്റിൽ നിന്നും വാങ്ങിയ ഷെയർ ആണെന്നുണ്ടെങ്കിൽ ലാഭം ഇല്ലാതാകുന്നതോടുകൂടി ഷെയർ കത്തിച്ച് കളയുകയോ, അതല്ലെങ്കിൽ ലാഭം കൂടുന്നതോടുകൂടി 10-20 രൂപ അമിതമായി അത് വിറ്റ് വാങ്ങാനോ അല്ലാതെ ഇതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മുടക്കിയ കാശ് ഒരിക്കലും തരില്ല. കാരണം ഒരുതരം പറ്റിപ്പിൻ്റെ ഒരു മെത്തേഡ് അതാണ്. അത് ബ്രിട്ടീഷുകാർ 1616 ബ്രിട്ടീഷ് രാജ്ഞിയും ഹൗസ് ഓഫ് ലോർഡ്സും കൂടെ ചേർന്ന് അവർ ലോകത്ത് എക്സ്പെഡീഷൻസ് നടത്തുമ്പോൾ കിട്ടുന്ന സ്വർണ്ണങ്ങളിൽ നിന്ന് ആദ്യം അവർക്ക് അവരുടെ കാശ് കിട്ടണം, അത് ഉറപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു തിയറിയാണ്. പിന്നെ മുടക്കുന്നവർക്ക് അത് ലാഭമുണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ അവരത് ഷെയർ വേറെ ആർക്കെങ്കിലും വിറ്റ് കാശ് വാങ്ങിച്ചോളണം, ആ പേപ്പർ വിറ്റ് കാശ് വാങ്ങിച്ചോളണം എന്നുള്ളൊരു തത്വം ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്. ഈ തത്വമാണ് ഇന്ന് മാർക്കറ്റിൽ അമിതമായി കാണുന്നത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് തകർന്നു പോയി കഴിഞ്ഞാൽ സാധാരണക്കാരന് കാശ് പോയി എന്നുള്ളതല്ലാതെ ആ ബിസിനസ്സിൻ്റെ ആദ്യ നിക്ഷേപകർക്ക് ഒരിക്കലും തലപ്പത്തുള്ള നിക്ഷേപകർക്ക് ഒരിക്കലും കാശ് നഷ്ടപ്പെടുന്നില്ല. അതെപ്പോഴും ഉന്നത കുലജാതരായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ തന്നെ. 16-ാം നൂറ്റാണ്ടില് യൂറോപ്യന്മാരുടെ ഭാഗത്ത് നിന്ന് അവർ സ്വീകരിച്ച ഒരു നിലപാട്, പരസ്പരം ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു ഇടപെടൽ, ആ ഒരു ഇടപെടൽ അതുകൊണ്ടുണ്ടായിട്ടുള്ള ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അത് ഇപ്പോൾ ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്, ഒരു മാറ്റത്തിന്റെ ഒരു കാറ്റ് ഫലസ്തീനിൽ നിന്നും വീശിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കത് യെസ്, അതിലേക്കാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ എന്തായാലും നമ്മൾ വിഷയം ഒന്ന് വിലപ്പെട്ടു പോയി, എന്തായാലും ചുരുങ്ങി വീണ്ടും വന്നതിലേക്ക് അതിലേക്ക് വന്നത് നല്ലതായി. എപ്പോഴും ഈ നൂറ്റാണ്ടിലല്ല, എല്ലാ നൂറ്റാണ്ടുകളിലും അത്തരം മാറിപ്പോകുന്നു എന്ന് മനസ്സിലാക്കി ഒരു കൂട്ടം യുവത അതിനെ എതിർത്തുകൊണ്ടേ ഇരുന്നിട്ടുണ്ട്. അവരെ മൊത്തം ഭീകരരാക്കുന്നതിൻ്റെ ഒരു സെറ്റപ്പ് പത്രങ്ങളിലും വാർത്താമാധ്യമങ്ങളിലും കൈയൊതുക്കി യൂറോപ്യൻസ് നടത്തിക്കൊണ്ടിരുന്നിട്ടുണ്ട്. അതെപ്പോഴുണ്ട്, 16-ാം നൂറ്റാണ്ടിലായിരുന്നാലും ശരി, അതിന് 17-ാം നൂറ്റാണ്ടിലായിരുന്നാലും ശരി, 18-ാം നൂറ്റാണ്ടിലായിരുന്നാലും ശരി, എപ്പോഴും സലാഹുദ്ദീൻ അയ്യൂബിയെ പോലുള്ള ആൾക്കാരുടെ ഉയർത്തെഴുന്നേൽപ്പ്, അതുപോലെ തന്നെ പിന്നെ ഒരുപാട് ഏഷ്യൻ രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് പിന്നെ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് നടത്തുന്ന പടപൊരുതലുകൾ, അത് ഏറ്റവും കൂടുതൽ ഉഗ്രമായി നിന്നിട്ടുള്ളത് മുസ്ലിം ബോധമുള്ള സമൂഹങ്ങളിലാണ്. ആ ഓരോരോ ഉദാഹരണം നമുക്ക് അറിയാം. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ജനങ്ങളെ കറുത്തവരായി അടിമകളായി നയിച്ചുകൊണ്ടിരുന്ന സമയത്ത് പോലും ഇസ്ലാമികപരമായ വിപ്ലവങ്ങൾ ജനങ്ങളെ ബോധവാന്മാരാക്കിക്കൊണ്ട് ജനങ്ങളെല്ലാം എല്ലാവർക്കും തുല്യരാണ് എന്നുള്ള രീതിയിൽ ബോധവൽക്കരണം നടന്നുകൊണ്ടുണ്ടായിട്ടുള്ള റിവൈവലിസം വളരെ കൂടുതലാണ്. അതിനെ കറുത്തവർ വെറുത്തവർ അടിമത്വം അടിമയുടെ ആൾക്കാർ അടിമകളെല്ലാം കൂടെ ചേർന്ന് വിപ്ലവം നടത്തി എന്നൊക്കെ പറഞ്ഞ് അതിനെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. സലാഹുദ്ദീൻ അയ്യൂബി മാത്രമല്ല, അതിനുശേഷം 16-ാം ഉമർ മുഖ്താർ എന്ന് പറയുന്നയാൾ ആഫ്രിക്കക്കാരനാണ്, കറുത്തവനാണ്. ബ്രിട്ടീഷുകാരുടെ മുഖത്ത് നോക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ എറിഞ്ഞു കൊടുത്ത ഒരു വെള്ളി നാണയം എടുത്ത് കണ്ണ് നേർക്കുനേർ നോക്കിയിട്ട് കാണാൻ കഴിയാത്തത് കൊണ്ട് ആ കൊല്ലാൻ വേണ്ടി നിൽക്കുന്ന ബ്രിട്ടീഷ് നേതാവിനോട്, വൈസ്രോയിയോട് പോക്കറ്റിൽ കിടന്ന ദേഹത്ത് തോളിൽ ഞാന്ന് കിടന്ന കണ്ണാടി എടുത്ത് കണ്ണിൽ വെച്ചിട്ട് പറയാണ്, നിങ്ങൾ എറിഞ്ഞു തന്ന തുട്ട് കാണുന്നതിന് വേണ്ടി അറബികൾ തന്നെ ഉണ്ടാക്കിയ കണ്ണാടി വേണ്ടി വന്നല്ലോ എന്നുള്ളതിൽ നിങ്ങളുടെ ദയനീയത ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ തുട്ടിനെ നോക്കിയിട്ട് സധീരം മരണത്തിലേക്ക് തൂക്കുകയറിലേക്ക് നടന്നു പോയിട്ടുള്ള ചരിത്രമാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ എല്ലാ ഭാഗങ്ങളിലും ഇന്ത്യയിലും മറ്റിതര സ്ഥലങ്ങളിലും അത്തരം റിവൈവലിസങ്ങളുണ്ട്. അത് ജനങ്ങളുടെ ഇടയിലേക്ക് വന്നൊരു മാരകമായ ഉയർത്തെഴുന്നേൽപ്പ്, ജനങ്ങൾ സ്വത്വം മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പ് വരുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് ഭരണാധികാരികൾ അതിനെ ഭീകരത എന്ന് പറഞ്ഞ് അടിച്ചാക്ഷേപിച്ച് പത്രമാധ്യമങ്ങളിലൂടെ അവർ തന്നെ ബോംബ് വെച്ചിട്ട് ഭരണാധിപന്മാർ തന്നെ ബോംബ് വെച്ചിട്ട് അത് അവരുടെ തലയിൽ ചാർത്തിക്കൊണ്ട് അതിനെ ജനങ്ങളിൽ നിന്നും കൂടെ വെറുപ്പ് സമ്പാദിപ്പിച്ച് അടിച്ചൊതുക്കുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നു. ഇതിനു വേണ്ടിയിട്ടാണ് ശരിക്കും കാസ പോലുള്ള, അല്ലെങ്കിൽ ഇന്നത്തെ ചെറിയ ചെറിയ മറുനാടനെയൊക്കെ പോലുള്ള ആൾക്കാർ ചെറിയ ചെറിയ അനുകൂലമായ ഗവൺമെൻറ്റിന് അനുകൂലമായ പ്രചരണങ്ങൾ നടത്തി അതിനെ എതിർഭാഗത്ത് നിൽക്കുന്നവരുടെ ശബ്ദം
പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രചരണ പരിപാടികൾ നടത്തും. അത് ഗവൺമെൻറ്റിൻ്റെയും കൂടെ പോളിസിയാണ്. അത് നമ്മുടെ സമുദായത്തിനകത്തു നിന്നും അത്തരം പോളിസികളുള്ള ആൾക്കാരുണ്ട്. അവർ ഈ പ്രചരണ പരിപാടികൾ സർക്കാരിന് വേണ്ടി സ്ഥിരമായി നടത്തിക്കൊണ്ടിരിക്കും.